ഹായ് ഗേയ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബേഡുകൾ, കിളികൾ പെട്ടെന്ന് ബ്രീഡാവാനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഞാനിവിടെ ചെയ്യുന്ന ഒരു സംഭവമാണ്, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് കരുതി. നമ്മൾ ചെയ്യേണ്ടത് ബേഡുകളെ ഫ്ലൈയിങ് ഗേജിൽ വിടാതെ സിംഗിൾ ഗേജിൽ വിടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ടിപ്സ്, ലവ് ബേഡ്സ് ആണെന്നുണ്ടെങ്കിൽ ലവ് ബേഡ്സിൻ്റെ ഫീമെയിൽ ബേഡിനെ 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ സിംഗിൾ ഗേജിൽ ഒറ്റയ്ക്ക് വിട്ട് തീറ്റ കൊടുത്ത് ഇടുക. അതിന് ശേഷം മെയിൽ ബേഡിനെ കൂട്ടിലോട്ട് ഇടുക. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 ദിവസം 4 ദിവസത്തിൻ്റെ ഉള്ളിൽ അവർ പെയറാവും. പിന്നെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ടത് കടൽ നാക്കാണ്, 2 തിനയാണ്, 3 തുളസി ഇല, 4 പനിക്കൂർക്കൻ്റെ ഇല, 5 മിക്സഡ് തീറ്റ. ആറാമത്തേത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കോഴിമുട്ട പിഴുങ്ങി ആഴ്ചയിൽ 1-2 പ്രാവശ്യം അവർക്ക് നല്ല ചെറുതാക്കി സ്ലൈസ് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ ലവ് ബേഡ്സിൻ്റെ കൂട്ടിലോട്ട് വെച്ച് കൊടുക്കുക. 1-2 സ്പൂൺ വെച്ച് കൊടുത്താൽ മതി ഒരു പെയറിന്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ മുട്ടയിട്ട് അടയിരുന്ന് കംപ്ലീറ്റ് ആ റിസൾട്ട് കിട്ടും. അങ്ങനെ ബ്രീഡാവുന്ന പെയറുകൾക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും. പിന്നെ എല്ലാവരും ഇത് ഉള്ളവർ, സിംഗിൾ ഗേജ് കൂടുള്ളവർ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുള്ളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചോദിക്കുക. എനിക്ക് 3-3.5 വർഷത്തെ പരിചയമുണ്ട് ഈ ഫീൽഡിൽ. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കും. സിംഗിൾ ഗേജിൻ്റെ കൂടിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ 2-2-2 എന്നുള്ള ഒരു സൈസിൽ കൂടുണ്ടാക്കുക, അല്ലെങ്കിൽ 2x1.5x1.5 എന്നീ സൈസിൽ കൂടുണ്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ